മഴ മലയാളിക്ക് ഒരു അനുഭവമാണ്. വേനലിൻ്റെ വറുതിയിൽ നിന്നും കുളിർമയുടെ നിറവിലേക്കുള്ള അനുഭവം. മഴ ചിലർക്ക് പ്രകൃതിയുടെ ചിരിയായി അനുഭവപ്പെടുമ്പോൾ മറ്റു ചിലർക്ക് അത് നൊമ്പരങ്ങളുടെ തേങ്ങലാണ്. എന്തു തന്നെയായാലും മഴയും മഴയുടെ സംഗീതവുമെല്ലാം മലയാളിയുടെ മനസ്സിന് ഗുഹാതുരത്വമുണർത്തുന്ന ഒന്നാണ്. ചാറ്റലായി തുടങ്ങി പേമാരിയായി പെയ്തൊഴിയുമ്പോൾ കാർമേഘങ്ങൾ വലിയൊരു ഭാരമാണ് ഭൂമിയുടെ മടിത്തട്ടിലേക്ക് ഇറക്കി വെക്കുന്നത്. സർവം സഹയായ ഭൂമി മഴയെ നീർച്ചാലുകളായും പുഴയായും കടലായും അതിൻ്റെ മാറിൽ ഒതുക്കുന്നു. പെയ്തൊഴിയാത്ത ഇടവപ്പാതയിൽ കുടയും ചൂടി ഇടവഴികളിലൂടെ പള്ളിക്കൂടങ്ങളിൽ നിന്നുമുള്ള മടക്കം മനസ്സിലേക്ക് ഓടിയെത്താത്ത മലയാളിയുണ്ടെന്ന് തോന്നുന്നില്ല. മഴയത്ത് രൂപപ്പെട്ടിട്ടുള്ള ചേറിലും ചെളിയിലും തുള്ളിക്കളിച്ച് നനഞ്ഞൊലിച്ചെത്തിയിരുന്ന ഒരു ബാല്യം. കട്ടൻ കാപ്പിയും കപ്പപ്പുഴുക്കും ചുട്ട കശുവണ്ടിയുമൊക്കെ മഴക്കാല വിഭവങ്ങളായി മാറിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വീട്ടുകാരും കൂട്ടുകാരും ഒരുമിച്ചിരുന്ന് ഒരു വാഴയിലയിൽ തട്ടിയിട്ടിട്ടുള്ള പുഴുക്കും കാപ്പിയും ആസ്വദിച്ചിരുന്ന ഒരു കാലം. മഴക്കാലം ചീവീടുകൾക്കും തവള കുഞ്ഞന്മാർക്കും പുഴമീനുകൾക്കുമൊക്കെ ഉത്സവത്തിൻ്റെ കാലമാണ്. വാതോരാതെ ചിലയ്ക്കുന്ന ചീവീടും പോക്രോം പോക്രോം വിളിക്കുന്ന തവളകളും എല്ലാം കേരള നാട്ടിലെ മഴക്കാല അനുഭവങ്ങളായിരുന്നു. മഴക്കാലം കുട്ടികൾക്കെന്നും സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. കാരണം മാമ്പഴവും പുളിയും കശുമാങ്ങയും എല്ലാം ധാരാളം ലഭിച്ചിരുന്നത് മഴക്കാലത്തിലായിരുന്നുവല്ലോ. ആട്ടരുവിയും കാട്ടാറും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ സമൃദ്ധിയോടെ ഒഴുകിയിരുന്ന കാലമാണ് മഴക്കാലം. പ്രകൃതിയുടെ വറുതിക്ക് അറുതി വരുത്തിയിരുന്ന കാലം. കാലൻകുടയും പുള്ളിക്കുടയും ചേമ്പിലിയും ചൂടി നടന്നിരുന്ന ഒരു കാലം ഇന്ന് നോവുള്ള ഓർമ്മകളാണ്. 26 ജൂണിലെ ഒരു മഴച്ചാറ്റലിൽ മനസ്സറിയാതെ പിറകിലേക്ക് പോയ അനുഭവം ഇവിടെ കുറിച്ചുവെന്നേ ഉള്ളൂ. ഇനിയും ഓർമ്മകൾക്ക് മൂടി പിടിപ്പിക്കാൻ വരും കാലങ്ങളിലും നനുത്ത മഴ ഇടവിടാതെ പെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. സസ്നേഹം, ഉച്ചി സ്പാർക്ക്.